ഹായ് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഇത് ചെറുപയർ മുളപ്പിച്ചത് കൊണ്ടുള്ള ഒരു കറിയാണ്. ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പിന്നെ തേങ്ങയൊന്നും ചിരവണില്ല. അങ്ങനെ ഈസി ആയിട്ടുള്ളതാണ്. അതിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചത് കറിവേപ്പിലുണ്ട്. ഇത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീമാണ് നമ്മൾ ഇതിന് തിക്നെസ്സിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ ജീരകവും മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഇതൊക്കെ ഇടണ സമയത്ത് ഞാൻ അളവ് പറഞ്ഞു തരാം. പിന്നെ ഇതിന് എക്സ്ട്രാ കുറച്ച് ഗരം മസാലയും ജീരകപ്പൊടി ഉപ്പ് ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. ബാക്കി റെസിപ്പി ചെയ്യണ സമയത്ത് ഞാൻ അളവ് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ചെറുപയർ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ആദ്യം ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കഴുകി വെച്ചതാണ്, കഴുകി ഊറ്റി വെച്ചതാണ്. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് ഒരു അര ടീസ്പൂണ്. പിന്നെ ഉപ്പ് കുറച്ചിടുന്നുണ്ട്. പിന്നെ കറി ആക്കണ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഇടാം. ആവശ്യത്തിന് വെള്ളം, വെള്ളം വല്ലാതെ ഒഴിക്കണ്ട, അതിനൊപ്പം നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചാൽ മതി. അതിനുശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലേ വേണ്ടുള്ളൂ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ. ഒരു വിസിൽ വന്നാൽ ഇത് ഓഫ് ചെയ്യാം. ഗ്യാസ് കത്തിച്ചു, എന്നിട്ട് എണ്ണ പാല്. ഞാൻ ഇവിടെ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ. നമുക്ക് ജീരകം ചേർക്കാം. അതൊന്ന് പൊട്ടി വരണം. ജീരകത്തിൻ്റെ ഒപ്പം വേണിച്ചാൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒന്നങ്ങനെ ഇടുന്നവർക്ക് അതും ഇടാം കേട്ടോ. ഞാൻ പക്ഷേ ലാസ്റ്റ് ഗരം മസാലയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ അത് ഇടുന്നില്ല, ജീരകം മാത്രമേ ഇടുന്നുള്ളൂ. അതിന് ശേഷം എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. ടേസ്റ്റെല്ലാം ചതച്ചതാണ്. ഒന്ന് ചെറുതായിട്ട് വാടി, ചെറുതായിട്ടൊന്ന് വാടി വരുന്നതുകൊണ്ട് നന്നായി ബ്രൗൺ ആക്കണ്ട. അപ്പോൾ ഒഴിച്ച് മാറിപ്പോവും. അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഞാനിവിടെ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് ഒന്ന് വേഗത്തിൽ വാടി എടുക്കാൻ വേണ്ടിയിട്ട്. വല്ലാതെ ബ്രൗൺ ആക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി ഒന്ന് ഒരു ട്രാൻസ്പറൻ്റ് ആയി വരില്ലേ ഉള്ളി. ആ സമയത്ത് മസാലകൾ വരുന്ന ഇപ്പം ഞാൻ കറിവേപ്പില ഇടുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ എനിക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. അതിന് ഏറ്റവും ബെസ്റ്റ് ഇത് ചപ്പാത്തിക്കാണേ. എന്നാൽ വൈകുന്നേരങ്ങളിൽ ചപ്പാത്തിക്കും ഇതിനൊക്കെ നല്ല കുറുകിയ കറി ആയിട്ടിരിക്കും. എന്നാൽ തേങ്ങയിട്ട് അരക്കണമില്ല, തേങ്ങ ചിരവ് അരക്കൊന്നും വേണ്ട. അപ്പം ഞാൻ ഇവിടെ കുറച്ച് കുറുകി വരാൻ വേണ്ടിയിട്ട് ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ചെറുതായിട്ടൊന്ന് വാടി വന്നില്ലേ, ഈ സമയത്ത് നമുക്ക് തീ കമ്മിയാക്കിയിട്ട് തന്നെ വെക്കണം. തീ കൂട്ടി വെക്കരുത്, അപ്പോൾ നമ്മൾ പൊടികളിടുമ്പോൾ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം മറ്റത് വേവിക്കണ സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തിരുന്നു. അപ്പോൾ ഞാൻ ഇതിലും കുറച്ചൊരു അര ടീസ്പൂണോളം ഞാൻ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം അതിൻ്റെ അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. മല്ലിപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറച്ചേ വേണ്ടുള്ളൂ, ഒരു അര ടീസ്പൂണ്.
പിന്നെ മുളകുപൊടി മുളകുപൊടി ഞാനിവിടെ എരിവുള്ളത് മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ കാശ്മീരി ചില്ലി പൗഡർ വേണമെന്നില്ല ഇത് എരിവുള്ള മുളകുപൊടി രണ്ട് പച്ചമുളകും ചേർക്കുന്നു അതുകൊണ്ട് ഒരു എരിവുള്ള മുളകുപൊടി ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട് പിന്നെ ജീരകപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട് ജീരകപ്പൊടി കുറച്ച് ഒരു അര ടീസ്പൂൺ പിന്നെ ഇനി ഗരം മസാല ചേർക്കുള്ളൂ അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് വീഡിയോ ഉണ്ട് കണ്ടു നോക്കിയിട്ടു ഇതൊന്ന് വാടി ഇതായി വന്ന എനിക്ക് തക്കാളി വരണം അരിഞ്ഞ് വെക്കരുത് തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ ഒരു രണ്ട് സെക്കൻഡ് നമുക്ക് ഈ കുറച്ച് വെക്കാൻ കേട്ടോ ഈ കുറച്ചിട്ട് അടച്ച് വെക്കാം ചെറുതായിട്ടൊന്ന് വളർന്നു വന്നിട്ടുണ്ട് ഇരിക്കുക മസാല മൂത്ത് വരണം അപ്പോഴാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് വരുന്നത് മസാലകൾ മൂക്കാതെ പച്ചമണം ഇരുന്ന് കഴിഞ്ഞാൽ ഏത് കറി കഴിഞ്ഞാലും അത് ടേസ്റ്റ് കിട്ടില്ല അതിൻ്റെ ഒന്ന് വതങ്ങി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ മുളപ്പിച്ച ചെറുപയറുണ്ടല്ലോ അത് വേവിച്ച് വെച്ചത് അത് ഇടണം അപ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച മുളപ്പിച്ച ചെറുപയർ ഒന്ന് കുക്കറിലായ കാരണം എല്ലാ വെച്ചിട്ടായ കാരണം ഒന്നുകൂടെ കുറഞ്ഞ പോലെ ഇട്ടുണ്ടാവും നമുക്ക് കവി കൊണ്ടൊന്നും കൂടി ഉറച്ച് കൊടുക്കാം അതുകൊണ്ടൊന്നും ഇങ്ങനെ ഒന്ന് ഉറച്ച് കൊടുക്കാം ഉപ്പിനി നോക്കിയിട്ട് ഇടണം നമ്മൾ വേവിക്കുമ്പോഴും കുറച്ചിട്ടിരുന്നു കുക്കറിൽ പിന്നെ ഇപ്പോൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ടിട്ടപ്പോഴും കുറച്ചിട്ടിരുന്നു നല്ല മഴ ഉണ്ട് കേട്ടോ അപ്പോൾ വോയിസിന് കുറച്ച് ഡിസ്റ്റർബൻസ് വരാനുള്ള ചാൻസ് ഉണ്ട് ക്ഷമിക്കുക എല്ലാവരും ഒന്ന് വഴന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേവി ആയിട്ടൊന്ന് ചേർന്ന് വരണം ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വയ്ക്കാം വെള്ളം ഞാൻ പിന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ കുക്കറിൽ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നില്ലേ കുറച്ച് വെള്ളം ആ വെള്ളം മാത്രം മതി പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട ഇനി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് വല്ലാതെ ലൂസായി പോകും ഇതാണ്ട് ഇതിലൊരു വെള്ളം ഉണ്ടല്ലോ ഈ വെള്ളം മതി ഇനി നമ്മൾ ക്രീം ചേർക്കുന്നുണ്ടല്ലോ ഫ്രഷ് ക്രീം അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഗരം മസാല ചേർക്കാം സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ കുറച്ച് ഉറക്കെ സംസാരിക്കുന്നുണ്ട് അതിനനുസരിച്ച് മഴയും കൂടുന്നുണ്ട് അപ്പോൾ ഒരു ടീസ്പൂണ് നല്ലോണം ഗരം മസാല ഇടുന്നുണ്ട് അപ്പോഴാണ് അതിൽ ഫ്ലേവറൊന്നും വരുന്നത് നമ്മൾ ഫസ്റ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ ജീരകം മാത്രമേ കേട്ടിട്ടുള്ളൂ ഇനി ഫസ്റ്റ് ഗരം മസാല പട്ട ഗ്രാമ്പു ഏലക്കായ ഇടണം ഒരച്ചത്ര ഇടണമെന്നില്ല കേട്ടോ ഇനി ജസ്റ്റ് ഒന്ന് ചൂടായി നമുക്ക് ഫ്രഷ് ക്രീം ചേർക്കാം മല്ലിയിലയുടെ ഉപ്പ് നോക്കിക്കോളൂ ഉപ്പ് ഇതിലുണ്ട് ഉപ്പുണ്ട് എരിവുണ്ട് ഇപ്പം ഞാൻ ക്രീം ഒഴിച്ചു കേട്ടോ ക്രീം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല ക്രീം ഇട്ടാൽ പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ വേഗം ഇളക്കുക അന്ന് ജസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ ഒരു തിള വന്നു കഴിഞ്ഞാൽ വേഗം ഓഫ് ചെയ്യുക എന്നിട്ട് ക്രീം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാതെ ചൂടാക്കണ്ട
അപ്പോൾ ആയിട്ടുണ്ട് കറി. ഈ ക്രീമും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അതെല്ലാം ബാലൻസ് ആവും. മുളക് പിന്നെ ഉപ്പ് എല്ലാം ഒന്ന് ബാലൻസ് ആവും. പിന്നെ ഒന്നും കൂടി ഒന്ന് ഉപ്പ് നോക്കിക്കോളും. ഇതിലുണ്ട് അപ്പോൾ കണ്ടോ, ഈ ഒരു ഗ്രേവി നിൽക്കണം. അപ്പോഴാണ് നമുക്ക് ചപ്പാത്തിക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. വല്ലാതെ ലൂസായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി കുറച്ച് മല്ലിയില തൂങ്ങിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. കറി റെഡിയാണ്. വേഗം ഉണ്ടാക്കാൻ പറ്റും. ചെറുപയറൊന്നും മുളപ്പിക്കാൻ ഒരു രണ്ട് ദിവസം പിടിക്കുന്നേക്കും. അതായത് നമ്മുടെ തൽത്തല ദിവസമായിട്ട് വെള്ളത്തിലിടണം. പിന്നെ അത് ഊറ്റിയിട്ട് ഇളക്കി ഇളക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴൊക്കെയാണ് മുള വരുള്ളൂ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ മറ്റേ ചെറുപയർ കറിയെക്കാട്ടിലും ടേസ്റ്റാണ് ചപ്പാത്തിക്കൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഉണ്ടാവും ഇങ്ങനെ തിക്കായിട്ടുള്ള ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ക്രീം ഇട്ട്. അല്ലെങ്കിൽ വെള്ളം പോലെ ഇല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു.